നാട്ടുപഠിച്ചം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തുറമുഖ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ എടച്ചേരി നോർത്ത് സ്കൂളിൽ വെച്ച് നടത്തി. നിങ്ങൾ അറിഞ്ഞോ, കേരളത്തിലെ ഏറ്റവും വലിയ ഫേർണിച്ചർ ഡിസ്പ്ലേ ഉള്ള ഷോറൂം നമ്മുടെ കൊയിലാണ്ടിയിലെ മുജുകുന്നിലെ ഒലിവിയ വുഡ്സിലാണെന്ന കാര്യം. പുസ്തകം പിറവിയെടുക്കാനുള്ള ഒരു പശ്ചാത്തലം എന്താണെന്ന് കാർഷിക സംസ്കൃതികളെ പുനരാവിഷ്കരിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ടി വി ഗോപാലൻ മാസർ അവർകളായിരുന്നു അദ്ദേഹം. ഞാനൊക്കെ പോയിട്ടാണ് ആ അവാർഡ് വാങ്ങിച്ചു വന്നത്. അതിനുശേഷം ഇത്തരം നാട്ടറിവുകളുടെ നല്ല അധ്യാപകരെ, ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ ഒക്കെ വാർത്തെടുക്കാൻ നമ്മുടെ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി മികവുകൾ നമ്മുടെ വിദ്യാലയത്തെ തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ പ്രവൃത്തി പരിചയ മേളയിലും നാടൻ പാട്ട് അവതരണത്തിലും നമുക്ക് ശ്രദ്ധേയമായ മാറ്റങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് സംസ്കൃത സ്കോളർഷിപ്പുകൾ, ന്യൂമാക്സ്, അതേപോലെ LSS USS ജേതാക്കൾ നമുക്ക് നേരത്തെ തന്നെ USSന് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന കാറ്റഗറിയിലുള്ള അഭിമാനകരമായ വിജയം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന പ്രവർത്തനത്തിലൂടെ ഈ വിദ്യാലയത്തിന്റെ സൽപ്പേര് നാനാഭാഗങ്ങളിലേക്കും എത്തിക്കഴിഞ്ഞു. ആർക്കിയോളജിക്കൽ വിഭാഗത്തിൻ്റെ ഹെറിറ്റേജ് അവാർഡ് നേടിയതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടുവെളിച്ചം എന്ന പുസ്തകം ഉണ്ടായിരിക്കുന്നത്. സംവദിക്കാൻ മക്കളെ സജ്ജരാക്കുന്നതോടൊപ്പം പഴമയെ കുറിച്ചുള്ള ഓർമ്മകൾ പകർന്നു നൽകാൻ കൂടി നിങ്ങൾ നടത്തുന്ന ഈ പരിശ്രമങ്ങൾ നിസ്തുലമാണ്. തുടർന്നും വൈജ്ഞാനിക മണ്ഡലത്തിൽ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ നടത്താൻ നിങ്ങൾക്കാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ പുസ്തകത്തിന്റെ പ്രകാശനം ഇവിടെ നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മുറുകെ പിടിച്ചുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നിച്ച് ഒരു ജൈത്ര യാത്ര നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ധാരാളം ഗുരുക്കന്മാർ ചേർന്ന് ആസൂത്രണം ചെയ്ത പല കാര്യങ്ങളും ഇന്ന് അതിൻ്റെ വീഥിയിൽ, അതിൻ്റെ പ്രവർത്തന പങ്കാവിൽ വിജയം കാണുകയാണ്. 100 വർഷം പൂർത്തിയാക്കുമ്പോൾ ആ വിദ്യാലയം ഒരു വിദ്യാലയം എന്ന നിലയിൽ എന്തെല്ലാം സംഭാവനകൾ ഒരു നാടിന് നൽകേണ്ടതുണ്ടോ അതെല്ലാം വളരെ മികച്ച നിലയിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാലയം അതിൻ്റെ 100-ാം വാർഷികത്തെ അവിസ്മരണീയമാക്കി മാറ്റിത്തീർക്കുന്ന മട്ടിൽ ഇവിടുത്തെ നാട്ടുകാർക്ക്, ഇവിടുത്തെ നാട്ടുകാർക്ക് എന്നല്ല ദേശത്തിന്, ദേശത്തിൻ്റെ സംസ്കൃതിക്കും സമ്മാനിക്കുന്ന ഒരു ഈടുറ്റ ഉപഹാരമാണ് നാട്ടുവെളിച്ചം എന്ന ഈ പുസ്തകം. എടച്ചേരി നോർത്ത് UP സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ നാട്ടുവെളിച്ചം പുസ്തകമാണ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നിർവഹിച്ചത്. ചോമ്പാല AO MRV ജയൻ പുസ്തകം ഏറ്റുവാങ്ങി. പ്രൊഫസർ KM ഭരതൻ പുസ്തകം പരിചയപ്പെടുത്തി. PNK നിഷ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N. പത്മിനി അധ്യക്ഷയായി. പ്രധാന അധ്യാപകൻ K. പവിത്രൻ, PTA പ്രസിഡന്റ് T. സുധീർ, വാർഡ് അംഗം B. ഷെരീഫ, മുൻ പ്രധാന അധ്യാപിക V. ഉഷ, T. കെ. മോട്ടി എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും കേരളത്തിൽ മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കും. മാന്യ ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം ഞങ്ങളുടെ ഷോറൂം ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്.